ഹേ ഗായ്സ്, എങ്ങനെയുണ്ട് ഈ സ്ഥലം എന്ന് പറയണം കേട്ടോ വീഡിയോ കണ്ടിട്ട്. അതുപോലെ ഇതാർക്കെങ്കിലും ഈ സ്ഥലത്തെക്കുറിച്ച് അറിയെങ്കിലും അതും പറയാം. അടിപൊളി ട്രക്കിംഗ് ഒക്കെ ചെയ്ത് മാരക ഫീല്. എന്തായാലും മസ്റ്റ് വിസിറ്റ് പ്ലേസാണ്. പക്ഷെ ഇങ്ങോട്ട് എത്തിപ്പെടാനൊക്കെ കുറച്ച് നല്ല ടാസ്ക്കാണ്. എത്തിക്കഴിഞ്ഞ മക്കളെ ഭൂമിയിലെ വേറൊരു സ്വർഗം. ആർക്കെങ്കിലും ഈ സ്ഥലത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയെങ്കിലും കമൻ്റ് ആയിട്ടോ. അച്ഛന്മാരെ പൊളി. ഞങ്ങളൊപ്പം ഉണ്ടായിരുന്ന ഗൈഡ് ഞങ്ങളെ ചതിച്ചു. ട്രക്കൊക്കെ ചെയ്ത് മലയുടെ നമ്മളൊപ്പം ഉണ്ടായിരുന്ന ഗൈഡ് നമ്മളെ ചതിച്ചു. നമ്മൾ തന്നെ ട്രക്ക് ചെയ്ത് വരണം.